ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം तं സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകദാതാമതായ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എവിടെ വരെ എടുത്തത് നമ്മൾ കഴിഞ്ഞ ദിവസം? ഏത് ശ്ലോകം വരെ എടുത്തത്? എത്രയാ? 2:40. ഹരേ കൃഷ്ണ. 40 ആണോ? 41 ചെയ്യണം മാതാജി. 41 തൊട്ടാണോ? ഓക്കെ. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ഈ 40 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത് ഭഗവാൻ? ഹരേ കൃഷ്ണ. ആത്മാവിന്റെ ഗുണങ്ങളെ പറ്റി പറഞ്ഞല്ലേ? അതെ. എന്തൊക്കെയായിരുന്നു ആത്മാവിന്? ആത്മാവിനെ ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കില്ല. സാധിക്കില്ല. അതിനെ വെട്ടുകയോ കൊല്ലുകയോ എന്ത് ചെയ്താലും ആത്മാവ് നശിക്കുന്നില്ല. ആത്മാവിന് ഒരിക്കലും നാശമില്ല അല്ലെ? ആത്മാവ് ശരീരം നശിച്ചാലും ആത്മാവ് നശിക്കില്ല. ആത്മാവിന് എന്ത് സംഭവിക്കും? ശരീരം ഉപേക്ഷിച്ച ശേഷം ആ ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിക്കും. എങ്ങനെയായിരിക്കും അങ്ങനെ ഒരു ശരീരം കിട്ടുക? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് മറ്റൊരു ശരീരം കിട്ടുക? അത് വേറൊരു ശരീരത്തിൽ കയറി കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കാം. 2:40. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിന. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ഈ വഴിക്ക് പോകുന്നവർ. ഏത് വഴിയെ പറ്റിയിട്ടാ ഭഗവാൻ പറയുന്നത്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിന് പറ്റി പോകുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ വഴിക്ക് പോകുന്നവർ എങ്ങനെയുള്ളവരാണെന്ന് പറയുന്നത്? അവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവർക്ക് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ അല്ലെ? എന്താണ് ലക്ഷ്യം? എന്താ നമ്മുടെയൊക്കെ ലക്ഷ്യം? കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളും കൂടിയത്. നമ്മുടെ ലക്ഷ്യം എന്താ? നമുക്ക് ഭഗവാനെ പ്രാപിക്കണം. ഭഗവാന് സേവനം ചെയ്തുകൊണ്ട്, ഭഗവാനെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കണം. അതല്ലേ നമ്മുടെ ലക്ഷ്യം? കൃഷ്ണാബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. അപ്പൊ എന്താണ് വ്യവസായാത്മിക ബുദ്ധി? കൃഷ്ണാബോധം പരിശീലിച്ചുകൊണ്ട്. എന്താണ് കൃഷ്ണാബോധം എന്ന് പറയുന്നത്?
നമ്മള് ഭഗവാനെ സേവിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ എങ്ങനെയൊക്കെ നമുക്ക് സേവനങ്ങൾ ചെയ്യാൻ പറ്റുമോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടെല്ലാം നമുക്ക് ഭഗവാന് സേവനം ചെയ്യാം. അങ്ങനെ നമുക്ക് ജീവിതത്തിന്റെ എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണത? മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? എന്തിനാ നമുക്കൊരു മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത്? ഭഗവാനിലെത്താൻ വേണ്ടി ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കാരണം 84 ലക്ഷം ജീവയോനികൾ കടന്നിട്ടാണ് നമുക്കൊരു മനുഷ്യജന്മം കിട്ടുന്നത്. ആ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്താണ്? നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാനും ഭഗവാന് സേവനം ചെയ്യാനും മനുഷ്യന് മാത്രമല്ലേ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് കിട്ടിയ ജന്മം വെച്ചിട്ട് നമ്മൾ ജ്ഞാനം നേടി നമ്മൾ ഭഗവാനെ പറ്റി മനസ്സിലാക്കുക, ഭഗവാന് സേവനങ്ങൾ ചെയ്യാം. എങ്ങനെയൊക്കെ നമുക്ക് ഭഗവാന് സേവനങ്ങൾ ചെയ്യാം? നമ്മൾ ചെയ്യുന്ന കർമ്മം മുഴുവൻ നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്താൽ മതി. അപ്പൊ ഭഗവാനുള്ള സേവനായി. ഭഗവാന് നമുക്ക് മാല ജപിക്കാം അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കാം. ദിവസവും നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാം, ഭഗവാന് നമസ്കരിക്കാം, ഭഗവാന് പൂക്കൾ അർപ്പിക്കാം, തുളസി അർപ്പിക്കാം. പിന്നെന്താ, നമ്മള് എന്തൊക്കെ നമ്മൾ കഴിക്കാനായിട്ട് ഭക്ഷണം നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ അത് നമുക്ക് ആദ്യം ഭഗവാന് സമർപ്പിക്കാം. അങ്ങനെ ഭഗവാന്റെ പ്രസാദമായിട്ട് കഴിക്കാം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന സേവനങ്ങളാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു അതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം നമ്മൾ സേവനാണ്, ഭഗവാന് ചെയ്യുന്ന സേവനങ്ങളാണ്. അങ്ങനെ നമ്മൾ ഭഗവാന് സേവനം ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൃഷ്ണബോധത്തിലെത്തി. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണത. എന്താ? നമ്മൾ ഭഗവാനിലെത്തണം. നമ്മുടെ മനുഷ്യജന്മം എന്തിനാ? നമ്മുടെ ജീവാത്മാക്കളാണ് അല്ലെ. ജീവാത്മാവ് എന്ന് പറഞ്ഞാല് പരമാത്മാവിന്റെ അംശമാണ് ഓരോ ജീവാത്മാക്കളും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മള് ഭഗവാനെ സേവിക്കുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ആത്മാവിന് എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കുക, ആത്മാവിന് എപ്പോഴും ആനന്ദം ഉണ്ടായിരിക്കണമെങ്കിൽ നമ്മള് ആ ഭഗവാനെ സേവിക്കണം, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യണം. അപ്പോഴേ ആത്മാവിന് ആനന്ദത്തോടു കൂടി ഇരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ നമുക്ക് ജീവിതത്തിന്റെ പരിപൂർണത നേടാനായിട്ട് സാധിക്കണം. നമ്മുടെ കൃഷ്ണബോധത്തിലൂടെ നമുക്ക് കൃഷ്ണബോധത്തിലെത്തിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ആ ഒരു ദൃഢവിശ്വാസം എനിക്കറിയാം, ഞാൻ ഇതിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് കഴിയും എന്നുള്ള ആ ഒരു വിശ്വാസം എനിക്കുണ്ടാവണം. ആ ഒരു വിശ്വാസത്തെയാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. പൂർവജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. എന്താണ് കാമ്യകർമ്മങ്ങള്? നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും. മുൻ ജന്മങ്ങളിൽ, എത്രയോ ജന്മങ്ങളിൽ മുമ്പ് നമ്മൾ ഒരുപാട് ജന്മങ്ങളിലെ കുറെ പുണ്യവും പാപങ്ങളും ഒക്കെ നമ്മുടെ കടായിട്ട് വന്ന് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ആ ജന്മങ്ങളിലെ ആ കർമ്മങ്ങള് നല്ലതായിരിക്കാം, ചിലപ്പോൾ ചീത്തയായിരിക്കാം. നല്ല കർമ്മങ്ങളാണെങ്കിൽ നമുക്ക് അതിന് പുണ്യം അനുഭവിക്കാനുണ്ടാവും, ചീത്തയാണെങ്കിലോ അതിനനുസരിച്ച് നമുക്ക് പാപങ്ങൾ ഉണ്ടാവും. ഇതിന്റെ ഒക്കെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇതിനാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. നല്ലതായാലും ചീത്തയായാലും അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഫലം അനുഭവിക്കണമെങ്കിൽ നമ്മൾ പുണ്യാണെങ്കിലും അത് അനുഭവിക്കാൻ നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരും, പാപാണെങ്കിലും അത് അനുഭവിക്കാൻ നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് മോക്ഷം വേണമെങ്കിൽ എന്ത് ചെയ്യണം? കാമ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യരുത്. അതിന് പകരം നമ്മൾ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യണം, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്. എനിക്ക് ഇതിന്നൊന്നും വേണ്ട, ഞാൻ എന്ത് കർമ്മം ചെയ്താലും ഇതിന്നൊന്നും എനിക്കൊന്നും കിട്ടാനില്ല, ഇതെല്ലാം ഭഗവാന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. കൃഷ്ണബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. നമ്മൾ കൃഷ്ണബോധത്തിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പുണ്യം, പാപം, നല്ലത്, ചീത്ത അങ്ങനെയൊന്നുമില്ല. കർമ്മം അത്രേ ഉള്ളൂ. ഇത് നല്ലതാണോ ഇത് ചീത്തയാണോ അങ്ങനെയൊന്നുമില്ല. കാരണം എന്താ? എല്ലാം നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. കൃഷ്ണബോധതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്നു വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കുവാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. നമ്മുടെ കർമ്മം കൊണ്ട് ഭഗവാൻ ഹാപ്പി ആണെങ്കിൽ, നമ്മുടെ കർമ്മം ഭഗവാൻ ഇഷ്ടപ്പെട്ടു, ഭഗവാൻ അതിൽ സംതൃപ്തനാണെങ്കിൽ പിന്നെ എല്ലാവരും അതിൽ സന്തുഷ്ടരായിക്കൊള്ളും. നമ്മള് ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാ കർമ്മം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് നിലയിലായാലും, നമ്മുടെ ഒരു വ്യക്തി എന്ന നിലയിലായാലും, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയായാലും, സമൂഹത്തിനായാലും നമ്മൾ ഏത് നിലയിൽ കർമ്മം ചെയ്താലും അതെല്ലാം ഉത്തമമായ സേവനമായിട്ട് അർപ്പിക്കാൻ നമുക്ക് കഴിയും. അതെല്ലാം നല്ല രീതിയിൽ ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. കാരണം എന്താ? നമ്മളെ നയിക്കുന്നത് ഭഗവാനാണ് അല്ലെ, ഭഗവാനാണ് നമ്മളെ നേർവഴിക്ക് നയിക്കുന്നത്. അതുകൊണ്ട് എല്ലാം ഉത്തമമായ രീതിയിൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മുടെ കർമ്മം കൊണ്ട് ഭഗവാൻ
സന്തുഷ്ടനാവും. ഭഗവാൻ സന്തുഷ്ടനാണെങ്കിൽ പിന്നെ എല്ലാവരും സന്തുഷ്ടരായിക്കോളും എന്നാണ് പറയുന്നത്. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. നമ്മുടെ ലൈഫില് നമുക്കൊരു ആധ്യാത്മിക ഗുരുവിനെ വേണം. ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന് സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ എന്നാണ് പറയുന്നത്. ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ ഗുരു എന്ന് പറയുന്നത്, ഭഗവാന്റെ പ്രതിനിധിയാണ്. ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കൂ. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് നമ്മുടെ ലൈഫിൽ തീർച്ചയായും ഒരു ആധ്യാത്മിക ഗുരു വേണം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ മനുഷ്യനായിട്ട് അവതരിച്ചു. അപ്പൊ അദ്ദേഹത്തിന് ഒരു ഗുരു ഉണ്ടായിരുന്നു ഇല്ലേ? എന്തായിരുന്നു ഭഗവാന്റെ ഗുരുവിന്റെ പേര് അറിയാമോ? സാന്ദീപനി സാന്ദീപനി മഹർഷി. അതുപോലെ ശ്രീരാമാവതാരം എടുത്തപ്പോഴും ഒരു ഗുരു ഉണ്ടായിരുന്നു, വസിഷ്ഠ മഹർഷി. അപ്പൊ എന്താ ഭഗവാന് ശരിക്കും ഗുരുവിന്റെ ആവശ്യമുണ്ടോ? ഭഗവാൻ അറിയാത്തതായിട്ട് എന്താ ഉള്ളത്? വേദജ്ഞാനം പോലും വന്നിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. ഈ വേദങ്ങളൊക്കെ വന്നിട്ടുള്ളത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നുമില്ല, എല്ലാം അറിയാം. എന്നിട്ടും ഭഗവാൻ മനുഷ്യാവതാരം എടുത്തപ്പോ ഒരു ഗുരുവിനെ സ്വീകരിച്ചു. കാരണം എന്താ? നമുക്ക് കാണിച്ചു തരികയാണ് ഗുരുവിലൂടെ മാത്രമേ ഈ മനുഷ്യജന്മം പൂർണ്ണതയിൽ എത്തൂ. നമുക്ക് തീർച്ചയായും ഒരു ഗുരുവിനെ ആവശ്യമുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നത്. അപ്പൊ അതാണ് പറയുന്നത്. ആ ഗുരു എങ്ങനെയുള്ള ആളായിരിക്കും? ഭഗവാന്റെ പ്രതിനിധിയായിരിക്കും. ഭഗവാന്റെ കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായിരിക്കും. അങ്ങനെ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യനെ കൃഷ്ണാബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. അപ്പൊ ഗുരു നമുക്ക് പറഞ്ഞു തരും നമ്മൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യേണ്ടത്. അതൊക്കെ നമുക്ക് ആരാ പറഞ്ഞു തരിക? നമുക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് അതൊക്കെ ഗുരുവാണ് പറഞ്ഞു തരുന്നത്. ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന് സേവനം ചെയ്യാനും ആ കൃത്യമായി സേവനം ചെയ്താൽ അങ്ങനെ ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. ഗുരുവിനെ സന്തുഷ്ടനാക്കിയാല് ഭഗവാനും സന്തോഷിക്കും. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. ശിക്ഷാഷ്ടകത്തിൽ ഒരു ശ്ലോകം ഉണ്ട്. യസ്യ പ്രസാദാൻ ഭഗവത് പ്രസാദോ യസ്യ പ്രസാദാത് നഗതി കുതോപി ധ്യായൻ സ്തുവം തസ്യ യേശസ്ത്രീ സന്ധ്യാ വന്ദേ ഗുരോ ശ്രീ ചരണാരവിന്ദം. എന്താ പറയുന്നത്? ഗുരു പ്രസാദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പ്രസാദിച്ചു. ഗുരു പ്രസാദിച്ചില്ലെങ്കിലോ ഭഗവാന്റെ പ്രസാദം നമുക്ക് ലഭിക്കില്ല. അപ്പൊ നമുക്ക് ഭഗവാന്റെ പ്രസാദം കിട്ടണമെങ്കിൽ, ഭഗവാന്റെ അനുഗ്രഹം വേണമെങ്കിൽ നമുക്ക് തീർച്ചയായും ഗുരുവിന്റെ അനുഗ്രഹം വേണം. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിഭജിതഃ വേദവാദരഥാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മാനഃ സ്വർഗപരാ ജന്മ കർമ്മ ഫലപ്രദാ ക്രിയാ വിശേഷ ബഹുലാം മോഹൈശ്വര്യഗതിം പ്രതി. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ നമ്മൾ കുറെ കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്യും. എവിടെ നിന്ന് കിട്ടുന്നത്? ജ്ഞാനം വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. വേദത്തിന് 2 ഭാഗങ്ങളുണ്ട്, കർമ്മകാണ്ഡ ഉണ്ട്, ജ്ഞാനകാണ്ഡ ഉണ്ട്. ഈ കർമ്മകാണ്ഡത്തിൽ പറയുന്നത് എന്തൊക്കെയാണ്? നമുക്ക് കുറെ ഫലങ്ങൾ കിട്ടുന്നു. അതായത് സ്വർഗം, ഈ ഒരു കർമ്മം ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ജന്മം പണക്കാരനായിട്ട് ജനിക്കാം, അതല്ലെങ്കിൽ ഉത്കൃഷ്ട ലോകങ്ങളിൽ, സ്വർഗത്തിനും മുകളിലും ഉത്കൃഷ്ട ലോകങ്ങളിൽ പോകാം, അവിടെ ഇത്രയും കാലം സുഖമായിട്ട് വസിക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെയുള്ള കുറെ കർമ്മങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ കാമ്യ കർമ്മങ്ങളിൽ നമ്മൾ ആകൃഷ്ടരാകുകയാണ് ഈ ഇതൊക്കെ കേട്ടിട്ട്. അങ്ങനെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോ ഈ കുറെ ഈ സ്വർഗം കിട്ടാനും അതുപോലെ നല്ല പുനർജന്മം കിട്ടാനും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ വേദത്തിൽ പറഞ്ഞ പ്രകാരം നമ്മൾ ചെയ്യും. അങ്ങനെയുള്ളവരൊക്കെ അല്പബുദ്ധികളാണെന്നാണ് പറയുന്നത്. കാരണം എന്താ? അവര് ആ ഫലത്തിൽ ആസക്തരായിട്ടാണ് ആ കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം, ആ ഒരു ജീവിതം വേണ്ടി മാത്രം ആഗ്രഹിച്ചിട്ട് അതിനു വേണ്ടി മാത്രം കർമ്മ ചെയ്യുന്നു. പക്ഷെ നമുക്ക് ചിന്തിക്കുന്നത് എന്താണ്? ഇതിലും ഉത്കൃഷ്ടമായിട്ട് ഒന്നുമില്ല. നമുക്ക് മരിച്ചാൽ കിട്ടുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ ഏറ്റവും മുകളിലുള്ളത് സ്വർഗമാണ്, അതിലും അപ്പുറം ഒന്നുമില്ല എന്നാണ് അവരുടെ വിശ്വാസം. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും.
അപ്പൊ അവർക്ക് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യാൻ, അവർക്ക് കൃഷ്ണാബോധം ആചരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അവരുടെ മനസ്സിൽ ആ കർമ്മത്തിൽ നിന്ന് കിട്ടുന്ന ആ ഫലങ്ങളിൽ ആകൃഷ്ടരായി അവർ. ആ ഫലങ്ങൾ കിട്ടാൻ വേണ്ടി അവരെ അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യും. അപ്പൊ അത് ഭഗവാൻ പറയാൻ ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഇവരൊക്കെ അറിവില്ലായ്മ കാരണം, ഇവര് ബുദ്ധി കുറഞ്ഞവരാണ്. അറിവില്ലായ്മ കാരണം ഇവര് എന്താ ചെയ്യുന്ന, ഈ വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളിൽ എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളത് ആ കർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിൽ പെടുകയാണ്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് കുറെ പുണ്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ആ പുണ്യം അനുഭവിക്കാൻ വേണ്ടി വീണ്ടും അവർക്ക് ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അവർക്ക് മോക്ഷം ലഭിക്കുന്നില്ല. അവര് ഈ കർമ്മങ്ങളിൽ ആസക്തരായിട്ട്, ആ കർമ്മങ്ങളിൽ കിട്ടുന്ന ഫലങ്ങളിൽ ആസക്തരായിട്ട് അങ്ങനെ കാമ്യ കർമ്മങ്ങൾ ചെയ്ത് ഈ ഭൗതിക ലോകത്ത് തന്നെ വീണ്ടും ജനിച്ചും മരിച്ചും ജീവിക്കുന്നു. അപ്പൊ ഇവരൊക്കെ ബുദ്ധിയില്ലാത്തവരാണ്, ബുദ്ധി കുറഞ്ഞവരാണ്. കാരണം ഈ വേദത്തിലെ ജ്ഞാനകാന്ഡം എന്ന് പറയുന്ന ഒരു ഭാഗം കൂടി ഉണ്ട്. ആ ജ്ഞാനകാന്ഡം അവർ ശ്രദ്ധിക്കുന്നില്ല. അവർ ഈ കർമ്മകാന്ഡം മാത്രമേ നോക്കുന്നുള്ളൂ. അതിലെന്താ പറയുന്നത്, നമ്മൾ ജ്ഞാനം നേടി ഭഗവാന് സമർപ്പിച്ച് കർമ്മങ്ങൾ ചെയ്ത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. പക്ഷെ അതിനെ പറ്റി അവർ ചിന്തിക്കുന്നില്ല, അവരത് ശ്രദ്ധിക്കുന്നില്ല. അവരെന്താ ഈ കാമ്യകർമ്മങ്ങളിൽ ആകൃഷ്ടരായി. അവർക്ക് ഇതാണ് വേണ്ടത്, സ്വർഗത്തിൽ എത്തണം. അവരുടെ വിശ്വാസം സ്വർഗമാണ് ഏറ്റവും മുകളിലുള്ളത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുക, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ കർമ്മങ്ങളൊക്കെ ചെയ്ത് അവര് ആ സ്വർഗലോകത്തും അതുപോലെ ഉത്കൃഷ്ടലോകങ്ങളിലൊക്കെ പോയി സുഖിക്കാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഈ ഭൗതികമായ ഐശ്വര്യങ്ങളില്, ഭൗതിക സുഖങ്ങളിലൊക്കെ ആസക്തരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കും. അവർക്ക് ഭഗവാന് സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിനുള്ള ഉറച്ച മനസ്സ് അവർക്ക് ഉണ്ടാവില്ല. കാരണം എന്താ, അവരുടെ മനസ്സ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പുറമേയുള്ള വിഷയങ്ങളിൽ ആകൃഷ്ടരാണ്. പുറമേയുള്ള അത് അനുഭവിക്കണം, അത് ആസ്വദിക്കണം, അതാണ് ഇന്ദ്രിയങ്ങൾക്ക് താല്പര്യം. ആ ഇന്ദ്രിയങ്ങൾക്ക് പിന്നാലെ നമ്മൾ പോവാണ്. മനുഷ്യർ ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ പോയി ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹമൊക്കെ സാധിപ്പിച്ച് അങ്ങനെ സുഖങ്ങൾ അനുഭവിക്കുക. ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുകയാണെങ്കിൽ സുഖങ്ങൾ അനുഭവിക്കുക. അങ്ങനെ സുഖങ്ങളെല്ലാം അനുഭവിച്ച് അതിൽ ആസക്തരാണ് അവര്, അത്യാസക്തരാണ്, അതിയായ ആസക്തിയുള്ളവരാണ്. അവർക്ക് ഒരിക്കലും അതിൽ നിന്ന് വിട്ടുപോകാനായിട്ട് സാധിക്കില്ല. കാരണം അവരതില് അഡിക്റ്റഡ് ആയി. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഭഗവാന് സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിലുള്ള നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കില്ല. ആ ഒരു ഉറച്ച മനസ്സ്, ഭഗവാന് സേവനം ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഒരു ഉറച്ച മനസ്സ് അവർക്ക് ഒരിക്കലും ഉണ്ടാവില്ല. ആ സമാധി അവസ്ഥയിൽ എത്താനായിട്ട് അവർക്ക് സാധിക്കില്ല. കാരണം എന്താ, അവർ ഈ ആഗ്രഹങ്ങളുടെ പിന്നാലെ നടക്കാണ്, പരിഭ്രാന്തരായിട്ട് നടക്കാണ്. അവരുടെ മനസ്സിനെ ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല. ഇങ്ങനെ ഒരു ആഗ്രഹം കഴിഞ്ഞാൽ എന്താണ്, അടുത്ത വേറൊരു ആഗ്രഹം വരും. അത് കഴിഞ്ഞാൽ വീണ്ടും ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും അവസാനമില്ല. പക്ഷെ അതറിയാതെ അവര് പിന്നെയും ഈ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടി അവയ്ക്ക് പിന്നാലെ ഇങ്ങനെ ഓടി നടക്കുകയായിരിക്കും. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ ഏതൊക്കെയാണ് ത്രിഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഈ ത്രിഗുണങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്, അർജുന നീ അവയെ അതിക്രമിക്കണം. ഈ ത്രിഗുണങ്ങളെയും നീ അതിക്രമിക്കണം. ഈ ത്രിഗുണങ്ങൾക്ക് മുകളിലുള്ള ഗുണം ഏതാണ്? സത്വഗുണത്തിന് മുകളിൽ ഒരു ഗുണമുണ്ട്, അതേതാണ്? സത്വഗുണം. അപ്പൊ ഭഗവാൻ പറയുന്ന, അർജുന നീ ത്രിഗുണങ്ങളെ ഒക്കെ അതിക്രമിക്കണം. എന്നിട്ട് ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനാവണം. എന്തൊക്കെ ദ്വന്ദ്ങ്ങള്? ലാഭം, നഷ്ടം, സുഖം, ദുഃഖം, നിന്ദ, സ്തുതി, മാനം, അപമാനം, ഇങ്ങനെ ഇതിനൊക്കെ കുറിച്ചുള്ള ഉത്കണ്ഠകൾ, ഇതൊന്നും പാടില്ല. സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരുപോലെ. ആരെങ്കിലും നിന്നെ നിന്ദിച്ചാലും ആരെങ്കിലും സ്തുതിച്ചാലും അതിനെ രണ്ടും ഒരുപോലെ കാണണം. മാനാണെങ്കിലും അപമാനാണെങ്കിലും ഒക്കെ ഒരുപോലെ കാണണം. ലാഭമാണോ നഷ്ടമാണോ ഇതിനെ കുറിച്ചുള്ള ചിന്തകളൊന്നും പാടില്ല. എല്ലാ ദ്വന്ദ്ങ്ങളിൽ നിന്നും നീ മുക്തനാകണം. എന്നിട്ട് മനസ്സിനെ എവിടെ ഉറപ്പിക്കണം? മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം.
അങ്ങനെ ത്രിഗുണങ്ങളിൽ നിന്ന് കടന്ന് ആ ത്രിഗുണങ്ങളിലേക്കും മേലെ കടന്ന് ആ ത്രിഗുണങ്ങളെ അതിക്രമിച്ചിട്ട് ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നും മുക്തരായിട്ട് നീ നിന്റെ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണം എന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവെപ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. എന്താണ് സർവോന്നതമായത്? ഏറ്റവും ഉന്നതമായത് എന്താ? അതിനെക്കാട്ടിലും ഏറ്റവും ഉയർന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അല്ലെ? ശരീരത്തെയും ആത്മാവിനെയും ഒക്കെ അതിക്രമിച്ച് ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം നേടുക, അതാണ് ഏറ്റവും സർവോന്നതമായത്. ആ ജ്ഞാനം അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭഗവാനിലേക്ക് എത്തിയില്ല. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യാ? ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനിൽ എത്താനുള്ള കാര്യങ്ങളാണ് ചെയ്യുക. ഭഗവാന് സേവനം ചെയ്യുക, ആ ഭഗവത്കാമത്തിൽ പ്രാപിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണോ അതായിരിക്കും നമ്മൾ ചെയ്യുക. അപ്പൊ ആ ജ്ഞാനം നേടുക അതാണ് ഏറ്റവും പ്രധാനം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിരിച്ചയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകണം. സുഖമായാലും ദുഃഖമായാലും തണുപ്പായാലും ചൂടായാലും ഇങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ തിദീക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. എന്താണ് തിദീക്ഷയോടെ നേരിടുക എന്ന് പറഞ്ഞാല്? അതായത് ഈ സുഖമായാലും ദുഃഖമായാലും ജീവിതത്തിൽ എന്ത് വന്നാലും അതിനെയൊക്കെ നമ്മൾ നേരിടണം. അത് വിഷമിച്ചുകൊണ്ടും സങ്കടപ്പെട്ടുകൊണ്ടും അല്ല. തിദീക്ഷ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ സ്വീകരിച്ചുകൊണ്ട്, അതിനൊന്നും ഒരു ഒരു ബുദ്ധിമുട്ട് എനിക്കില്ല, ഒരു കുഴപ്പമില്ല, ഞാൻ ഇതിനൊക്കെ നല്ല രീതിയിൽ സ്വീകരിക്കുന്നു. സുഖം വന്നാലും എന്താ ഭഗവാന്റെ അനുഗ്രഹം, എനിക്ക് ഈ സുഖം കിട്ടിയെന്ന് വെച്ചിട്ട് അതിൽ അത്യധികം ആനന്ദിക്കില്ല, അതിൽ ഭഗവാന് നന്ദി പറയും. ഇനി ദുഃഖം വന്നാലോ? ദുഃഖം വന്നാൽ അതിൽ അതിയായി ദുഃഖിക്കില്ല, അത് ഇതെന്റെ കർമ്മദോഷമായിരിക്കാം, എന്റെ മുൻജന്മ കർമ്മത്തിന്റെ ആയിരിക്കാം, ഇതെനിക്ക് ഭഗവാൻ തരുന്നതായിരിക്കും. അങ്ങനെ ചിന്തിച്ചിട്ട് സുഖമായാലും ദുഃഖമായാലും അതുപോലെ എന്ത് ദ്വന്ദ്ങ്ങളായാലും അതിനെയൊക്കെ ഒരുപോലെ നേരിടാൻ സാധിക്കണം തിദീക്ഷയോടെ. ഒട്ടും മനസ്സിൽ വിഷമമില്ലാതെ, ഒട്ടും മനസ്സിൽ ബുദ്ധിമുട്ടുകളില്ലാതെ അതിനൊക്കെ നല്ല രീതിയിൽ നേരിടാനായിട്ട് പരിശീലിക്കണം. തികഞ്ഞ കൃഷ്ണബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. അങ്ങനെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് ഭക്തി സേവനം ചെയ്യുക. നമ്മുടെ അവബോധം കൃഷ്ണനാവണം. നമ്മുടെ എന്ത് കർമ്മം ചെയ്താലും നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അവബോധം എന്തായി? കൃഷ്ണാബോധമായി. അങ്ങനെ കൃഷ്ണാബോധത്തോടെ ജീവിക്കുന്നവർക്ക് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും എപ്പോഴും. ആ ഭഗവാന്റെ കരുണയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആ ഒരു ഭക്തന് ഈ അതീന്ദ്രിയ അവസ്ഥ ലഭ്യമാകുന്നു. യാവാനർത്ഥ ഉദപാനേ സർവദാ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയ ഒരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന എല്ലാ ആവശ്യവും ഒരു വലിയ ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം അല്ലെ? നമ്മുടെ ഒരു വലിയ ജലസംഭരണി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കൊച്ചുകുളത്തിന്റെ ആവശ്യമുണ്ടോ? കാരണം അതിനേക്കാളും കൂടുതൽ വെള്ളം നമുക്ക് ഇവിടെ കിട്ടാനുണ്ട്. അപ്പൊ ആ കുളത്തിന് അവിടെ വാല്യൂ ഇല്ല, അതിന് മൂല്യം അവിടെ ഇല്ല, കാരണം അതിലും കൂടുതലാണ് നമുക്കിവിടെ. അതുപോലെയാണ് നമുക്കൊരു ഹയർ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് അതിന് താഴെയുള്ളതൊന്നും നമുക്ക് ആഗ്രഹം ഉണ്ടായിരിക്കില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മള് പാല് കുടിക്കുകയാണ്, പഞ്ചസാര ഒക്കെ ഇട്ട് പാല് കുടിക്കുകയാണ്. ആ സമയത്ത് ആരെങ്കിലും നമുക്ക് പാൽപ്പായസം കൊണ്ടു തന്നു. പാൽപ്പായസം കൊണ്ടു തരുമ്പോൾ നമുക്ക് അത് ഇഷ്ടപ്പെട്ടു, അത് കഴിച്ചു, അപ്പൊ ഹയർ ടേസ്റ്റ് കിട്ടി. ആ പാൽപ്പായസം കുടിച്ചു കഴിഞ്ഞാല് പിന്നെ നമ്മൾ വീണ്ടും ആ പാലിന്റെ കൂടെ പാല് കുടിക്കാൻ ആഗ്രഹിക്കോ? ഇല്ല, കാരണം നമുക്ക് അതിലും വലിയ ടേസ്റ്റ് കിട്ടി. അതുപോലെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ഹയർ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് താഴെയുള്ളതൊന്നും നമുക്ക് ഒരു വിഷയമല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സുഖം അന്വേഷിച്ച് നമ്മൾ പോവില്ല, നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല, നമ്മുടെ ഭൗതികമായ ഒരു ആഗ്രഹവും നമുക്ക് ഉണ്ടായിരിക്കില്ല. കാരണം എന്താ? നമുക്ക് അതിലും മേലെ, അതിലും ഹയർ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടി. അപ്പൊ നമുക്ക് അതിലും താഴെയുള്ളതൊന്നും ഒരു വില ഉണ്ടാവില്ല, ഒരു പുല്ല് വില ഉണ്ടായിരിക്കുള്ളൂ. ഈ ഒരു ഭക്തന് മോക്ഷം പോലും വേണ്ടെന്നാ പറയുന്നത്. മോക്ഷം പോലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. കാരണം ഭക്തന് എന്താ എപ്പോഴും ആഗ്രഹം? ഭക്തൻ എപ്പോഴും ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അതിലാണ് അദ്ദേഹത്തിന് സന്തോഷം, അതിന് അദ്ദേഹത്തിന് സംതൃപ്തി. അല്ലാതെ ഒരു മോക്ഷം പോലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നാ പറയുന്നത്. അതേപോലെയാണ് വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. എന്തൊക്കെയാണോ നമുക്ക് വേദങ്ങളിലൂടെ ലഭ്യമായത്? വേദങ്ങൾ കുറെ കാമ്യകർമ്മങ്ങൾ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണോ ലഭിക്കുന്നത്, നമുക്ക് എന്ത് ഗുണമാണോ ലഭിക്കുന്നത്, അതെല്ലാം നമുക്ക് അതിന്റെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട്. എന്താണ് വേദങ്ങളുടെ ഉൾപ്പൊരുള് എന്ന് വെച്ചാൽ ഭഗവാനെ അറിയുന്നത് കൊണ്ട്. ആ ഭഗവാനെ അറിഞ്ഞ് ഭഗവാന് സേവനം ചെയ്ത് ഭഗവാനെ
ഭഗവാന് സമർപ്പിച്ച് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് നേടാവുന്നതാണ്. ഇതെല്ലാം നമുക്ക് തരാനായിട്ട് ഭഗവാന് സാധിക്കും. പക്ഷെ നമ്മൾ അതിന് ശ്രമിക്കുന്നില്ല. അപ്പൊ ഈ വേദങ്ങൾ ചെയ്യുന്ന ഈ കർമ്മങ്ങളൊന്നും ചെയ്യണമെന്ന് ആവശ്യമില്ല നമുക്ക്. ശരിക്കും ഭഗവാനെ നമ്മൾ അറിയുക, ഭഗവാനെ മനസ്സിലാക്കുക, അജ്ഞാനം നേടുക, ഭഗവാന് കർമ്മം ചെയ്യുക, ഭഗവാന് സേവനം ചെയ്യുക. അപ്പൊ നമുക്ക് വേണ്ടതെല്ലാം ഭഗവാൻ തരും. അതില് നമ്മൾ ഈ വേദങ്ങളുടെ കർമ്മങ്ങൾ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിനേക്കാളും മേലെ നമുക്ക് ഭഗവാൻ തരും. പക്ഷെ എന്താണ്, നമ്മളൊന്നും അതിന് ശ്രമിക്കുന്നില്ല. അതിന് വേണ്ടി നമ്മൾ ആ കാര്യം കിട്ടാനായിട്ട് നമ്മൾ അറിയുന്നില്ല, നമ്മൾ അതിന് ശ്രമിക്കുന്നില്ല. നമ്മൾ ഈ തുച്ഛമായ ആഗ്രഹങ്ങളിൽ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുകയാണ്. അപ്പൊ എന്താണ് ആത്മസാക്ഷാത്കാരം? നമ്മൾ ആരാ? നമ്മുടെ ശരീരമാണോ ആത്മാവാണോ? നമ്മൾ ആത്മാവാണ്. നമ്മളും ഭഗവാൻ തമ്മിലുള്ള ബന്ധം എന്താണ്? നമ്മള് ഭഗവാന്റെ ആത്മാവാണ്, ഭഗവാൻ പരമാത്മാവാണ്, നമ്മൾ ജീവാത്മാവാണ്. ഭഗവാൻ വിഭുവാണ്, നമ്മളാണെങ്കിൽ അണുവാണ്. ഭഗവാൻ ഒരു ചെറിയ അംശമാണ് നമ്മള്. പക്ഷെ നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, ഭഗവാൻ പൂർണ്ണമാണ്, നമ്മളും പൂർണ്ണമാണ്. പക്ഷെ നമ്മളും ഭഗവാനും ഒരേ ഗുണമാണ്. പക്ഷെ എന്താണ് വ്യത്യാസം? അളവില് മാത്രമേ വ്യത്യാസം. ക്വാളിറ്റി സെയിം ആണ്, പക്ഷെ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് വ്യത്യാസം. ഭഗവാനാണെങ്കിൽ ഒരു കടലാണെങ്കിൽ നമ്മൾ ആ കടലിലെ ഒരു തുള്ളി വെള്ളം, അത്രേ ഉള്ളൂ വ്യത്യാസം. പക്ഷെ ആ ഒരു തുള്ളി ജലത്തിലും ആ കടലിലുള്ള വെള്ളത്തിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടായിരിക്കും, അല്ലെ? അതുപോലെയാണ് നമ്മുടെ ആത്മാവ്. ഭഗവാന്റെ അംശമാണ്. നമ്മളും ഭഗവാനുമായുള്ള ബന്ധം ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ബന്ധത്തെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭഗവാനുമായിട്ട് ഒന്നാവാൻ നമ്മൾ എന്ത് ചെയ്യണോ അതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതാണ് ആത്മസാക്ഷാത്കാരം. നമ്മുടെ ശരീരമല്ല, നമ്മുടെ ആത്മാവാണ് തിരിച്ചറിവ് ഉണ്ടാവുക. ഇതാണ് ആത്മസാക്ഷാത്കാരം. എന്നിട്ട് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒന്ന് കോ ഹോസ്റ്റ് ആക്കിയ മാതാജി, ഡിസ്റ്റർബൻസ് ഉണ്ട് നല്ലോണം. ഒരു മിനിറ്റ് മാതാജി. ആക്കിയിട്ടുണ്ട് മാതാജി. താങ്ക് യു മാതാജി. ഭഗവത് നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ അതിൽ ആനന്ദം അനുഭവിക്കണം. അങ്ങനെ നാമം ജപിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ മെക്കാനിക്കലായിട്ട് ജപിക്കല്ല വേണ്ടത്. ജപിച്ച് എന്തുണ്ടാവും? ആ ജപം ഇല്ലാതെ, ഭഗവാന്റെ നാമം ജപിക്കാതെ എനിക്കൊരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിൽ എത്തണം. അങ്ങനെ ആ നാമജപത്തിൽ നമുക്ക് ആനന്ദം അനുഭവിക്കണം. അവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. എന്താണ് വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം? ഭഗവാനെ പ്രാപിക്കുക, ഭഗവാനുമായി ഒന്നാവുക, യോഗം ചേരുക. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മ ഫല ഹേതുർഭൂ മാ തേ സംഗോസ്ത്യ കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാൻ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്ന് ഉളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് കർമ്മയോഗത്തെ പറ്റി, കർമ്മയോഗത്തിന്റെ ആ രഹസ്യത്തെ പറ്റിയിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എന്താ പറയുന്നത്? സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. നമുക്ക് എല്ലാവർക്കും ഒരു നിയത കർമ്മം ഉണ്ടായിരിക്കും, അത് നമ്മൾ തീർച്ചയായും ചെയ്തിരിക്കണം. പക്ഷെ ആ കർമ്മഫലങ്ങളിൽ അധികാരമില്ല. കർമ്മം ചെയ്യണം, പക്ഷെ ആ കർമ്മഫലം ആഗ്രഹിക്കാൻ പാടില്ല. ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു ഗുണം കിട്ടണം, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ആ കർമ്മത്തിൽ നിന്ന് ഉളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. അതിൽ നിന്ന് കിട്ടുന്ന ഫലത്തിന്റെ ഹേതു നമ്മള് ആഗ്രഹിക്കണ്ട. നമുക്കൊരു അവകാശമില്ല, അത് എനിക്കിത് വേണം എന്ന് നമ്മൾ ചിന്തിക്കാനേ പാടില്ല. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും വരുന്നു. ഇനി നമ്മുടെ കർത്തവ്യം അനുഷ്ഠിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? അതും പറ്റില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? 4 കാര്യങ്ങളാണ് പറയുന്നത് ഈ ശ്ലോകത്തിൽ. ഇതിൽ വിധിക്കപ്പെട്ട കർമ്മത്തെ പറ്റി പറയുന്നു, സ്വേച്ഛാനുസൃതമായ കർമ്മത്തെ പറ്റി പറയുന്നു, പിന്നെ കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതിനെ പറ്റി പറയുന്നു. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. നമ്മുടെ കർത്തവ്യം, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കർത്തവ്യം ഉണ്ടായിരിക്കും, അല്ലെ? അതല്ല നമുക്ക് നിത്യകർമ്മങ്ങൾ ഉണ്ടായിരിക്കാം, നൈമിത്തിക കർമ്മങ്ങളുണ്ട്, നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത കുറെ കർമ്മങ്ങളുണ്ട്, നമ്മുടെ കടമകളുണ്ട്. അതെല്ലാം നമ്മൾ തീർച്ചയായും ചെയ്തിരിക്കണം. അത് നമ്മുടെ കർത്തവ്യമായി ഫലകാംക്ഷ കൂടാതെ, ഫലം ആഗ്രഹിക്കാതെ എങ്ങനെ ചെയ്യണം? കർമ്മം ചെയ്താൽ മാത്രം പോരാ, എങ്ങനെ ചെയ്യണം?
അതിനെ ഫലം ആഗ്രഹിക്കാതെ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് സത്വഗുണത്തിൽ വരുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ടായിരിക്കാം. ഭാര്യയ്ക്കാണെങ്കില്, ഭർത്താവിനാണെങ്കില്, മക്കൾക്ക് അച്ഛനമ്മമാരോട്, അച്ഛനമ്മമാർക്ക് മക്കളോട്, പിന്നെ നമുക്ക് സമൂഹത്തോട്, രാഷ്ട്രത്തോട്, അങ്ങനെ എല്ലാവർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. അതെല്ലാം നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ടതാണ്. അതിൽ നിന്ന് നമുക്ക് ഒരിക്കലും മാറി നിൽക്കാൻ പറ്റില്ല. അത് ചെയ്തില്ലേലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കാൻ പാടില്ല. അതെല്ലാം നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കുറെ കർമ്മങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ തീർച്ചയായും ചെയ്തിരിക്കണം. പക്ഷെ നമ്മൾ ഇതൊന്നും ആഗ്രഹിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് നമ്മള് അമ്മമാരും മക്കൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നു മക്കൾക്ക്, നാളെ എനിക്ക് അവരെ എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. നമ്മളത് ഉണ്ടാക്കി കൊടുക്കുന്നു, അവരത് കഴിക്കുന്നു, അപ്പൊ നമുക്ക് സന്തോഷം. അവരത് കഴിക്കുമ്പോ അത് അവർക്ക് ഇഷ്ടപ്പെടുമ്പോ നമുക്കൊരു സന്തോഷം അല്ലേ? അതല്ലാതെ നമ്മൾ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്. അതുപോലെ ആയിരിക്കും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും. ഒന്നും ആഗ്രഹിച്ചുകൊണ്ടാവരുത് നമ്മൾ ചെയ്യുന്നത്. ഇതെന്റെ കടമയാണ്, ഇതെന്റെ കർത്തവ്യമാണ്, ഞാൻ ഇത് ചെയ്തേ പറ്റൂ, അങ്ങനെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധന ഹേതുവായി തീരുന്നത് കൊണ്ട് മംഗളകരങ്ങളല്ല. ഇനി നമ്മൾ ഫലം ഉദ്ദേശിച്ചാണ് കർമ്മം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും നമ്മൾ ഈ ഭൗതിക ലോകത്തില് ബന്ധനത്തിലാക്കും. കാരണം അതില് നമ്മൾ ഫലം ആഗ്രഹിച്ച് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നമ്മളെ ഈ ബന്ധനത്തിലാക്കും. ഭൗതിക ലോകത്തില് ബന്ധന ഹേതുവാണ്. നമ്മൾ ചിലപ്പോ ആഗ്രഹിക്കുന്നത് പുണ്യമായിരിക്കാം, ചിലപ്പോ നല്ല കർമ്മമായിരിക്കാം, ചിലപ്പോ അതിൽ നിന്ന് കിട്ടുന്നത് പാപമായിരിക്കാം. പക്ഷെ എന്തായാലും നമ്മളത് അനുഭവിക്കണം. പുണ്യമായാലും നമുക്ക് ആ പുണ്യം അനുഭവിക്കാനായിട്ട് ജനിക്കേണ്ടി വരും, പാപമായാലും അത് അനുഭവിക്കാനായിട്ട് ജനിക്കേണ്ടി വരും. അപ്പൊ ഫലം ആഗ്രഹിക്കരുത് ഒരിക്കലും. അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിലോ പിന്നെ നമുക്കതില് നമ്മളത് ബന്ധനത്തിന് കാരണമാക്കില്ല. അതേ കർമ്മം തന്നെ നമ്മളെ മോക്ഷത്തിലേക്ക് ഹേതുവാക്കി തീർക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാ കർമ്മം ചെയ്യേണ്ടത്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അതിന്റെ ഫലം ആഗ്രഹിക്കാതെ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തി മാർഗത്തിലേക്ക് എത്തിക്കുന്നു. നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം നമ്മൾ അനാസക്തിയോട് കൂടി, നമ്മളൊന്നും അതേ ആ ഫലത്തിൽ ആസക്തി ഇല്ലാതെ, ആ ഫലം ആഗ്രഹിക്കാതെ അങ്ങനെ നിർവഹിക്കുകയാണെങ്കിൽ അത് നമ്മളെ മുക്തിയിലേക്ക് എത്തിക്കും. ഇനി നേരെ മറിച്ച് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലോ അത് നമ്മളെ വീണ്ടും ഈ ഭൗതിക ലോകത്ത് കൂടുതൽ കൂടുതൽ ബന്ധനസ്ഥരാക്കും. യോഗസ്ഥ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. അർജുന, ജയാപസ്യങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയെയാണ് യോഗം എന്ന് പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? യോഗത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്താണ് യോഗം? സമചിത്തത. ജയമായാലും തോൽവിയായാലും അതിനോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഒരു കർമ്മം ചെയ്യുമ്പോൾ ഇതിലെനിക്ക് ജയമാണോ സംഭവിക്കുക, അത് ഞാൻ ഇതിൽ തോൽവിയാണോ സംഭവിക്കുക, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതിനിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ എപ്പോഴും അസ്വസ്ഥങ്ങളായിരിക്കും. കാരണം എന്താ? ഇന്ദ്രിയങ്ങൾക്ക് എപ്പോഴും ആഗ്രഹങ്ങളായിരിക്കും. ഓരോ ഇന്ദ്രിയങ്ങളും അതിന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലായിരിക്കും. കണ്ണിനാണെങ്കിൽ ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ കാണാനായിരിക്കും ആഗ്രഹം, ചെവിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ കേൾക്കാനായിരിക്കും ആഗ്രഹം, നാവിനാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ അതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയാനോ പരദൂഷണം പറയുക, ഇതൊക്കെ ആയിരിക്കും ആഗ്രഹം. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളൊക്കെ എപ്പോഴും ബിസിയാണ്. അത് അതിന്റെ വിഷയങ്ങളിൽ ബിസിയാണ്. എന്നാൽ അതിനൊരിക്കലും സന്തോഷം കിട്ടുമോ? ഇല്ല. കാരണം അത് ആ വിഷയങ്ങൾക്ക് പിന്നാലെ ഇങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇന്ദ്രിയങ്ങൾ സദാ അസ്വസ്ഥങ്ങളാണ്. അപ്പൊ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? നമുക്ക് ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഭഗവാൻ കർമ്മം ചെയ്യും അല്ലെ ഇന്ദ്രിയങ്ങൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? അതിനെ ഭഗവാന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുക. ഇന്ദ്രിയങ്ങൾക്ക് കണ്ണിന് കാണാനാണ് ആഗ്രഹം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ കാണുക, ഭഗവാന്റെ വിഗ്രഹത്തെ കാണുക, അമ്പലങ്ങളിൽ പോവുക. ചെവി കൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാം? ഭഗവാന്റെ കീർത്തനങ്ങള് കേൾക്കാം, ഭഗവാന്റെ കഥകൾ കേൾക്കാം, ഇതുപോലെ ഭഗവത്ഗീത, ഭാഗവതം അങ്ങനെ ക്ലാസ്സുകൾ, സ്പിരിച്വൽ ക്ലാസ്സസ് കേൾക്കാം. അങ്ങനെ നിയന്ത്രിക്കാം. ഇനി നാവിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം? നമുക്ക് പ്രസാദം കൊടുക്കാം, ഭഗവാന് സമർപ്പിച്ച്, ഭഗവാന് നൈവേദ്യം അർപ്പിച്ചുകൊണ്ട് ആ ഭക്ഷണം പ്രസാദമായിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാം, കീർത്തനങ്ങൾ ചൊല്ലാം, സ്തുതികൾ ചൊല്ലാം. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെയും നമ്മള് ആ വിഷയങ്ങളെ തിരിച്ചുവിടുക. ഇന്ദ്രിയങ്ങൾക്ക് ആ വിഷയങ്ങളുടെ പിന്നാലെ പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ വിഷയങ്ങളെ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങളിലേക്ക് തിരിച്ചുവിടുക. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോൾ എന്തായി? ആ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മനസ്സും ഓട്ടോമാറ്റിക് ആയിട്ട് നിയന്ത്രണത്തിൽ വരും. മനസ്സിനെ പരമോന്നതിനിൽ ഏകാഗ്രീകരിക്കുക.
ആ മനസ്സിലെ പരമോന്നതനായ ഭഗവാനിൽ ഏകാഗ്രഹിക്കലാണ് യോഗം. അപ്പൊ ആ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മൾ നിൽക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ ആ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ചിട്ട് ഭഗവാനുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങളിലേക്ക് നമ്മൾ ബന്ധപ്പെടുത്തുക. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, അതിനെയാണ് യോഗം. എന്താ യോഗത്തിന്റെ അർത്ഥം? ഭഗവാനുമായിട്ട് ഒന്നു ചേരുക, ഭഗവാനുമായിട്ട് ഒന്നാവുക, അതാണ് യോഗം. അതിനെന്ത് വേണം? ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതുപോലെ അനുസരിക്കണം. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ സേവകനാവുക. അതാണ് കൃഷ്ണബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരേ ഒരു വഴി. ഒന്നുകിൽ നമുക്ക് ഭഗവാന്റെ സേവകനാകാം, അതല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തരുടെ സേവകനാകാം. അങ്ങനെയാണ് നമുക്ക് ഈ ഭക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരേ ഒരു വഴി എന്താണ്? നമ്മൾ ആ ഭഗവാന്റെ സേവകനാവുക, ഭഗവാന്റെ സേവനങ്ങൾ വലിപ്പിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഭഗവാന്റെ ഭക്തരുടെ, കൃഷ്ണ ഭക്തന്മാരുടെ സേവകനാവുക. അതാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. ഭഗവാന്റെ സേവകനാകുന്നതിനേക്കാൾ ഭഗവാൻ ഇഷ്ടം എന്താണ്? ഭഗവത് ഭക്തന്മാരുടെ സേവകനാകുന്നതാണ്. അങ്ങനെയുള്ളവർക്കാണ് നമുക്ക് ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാചനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ഛ കൃപണ ഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹങ്ങളായ കർമ്മങ്ങളെല്ലാം ഭക്തി സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ എങ്ങനെയുള്ളവരാണെന്ന് പറയുന്നത്? കൃപണരാണെന്നാണ് പറയുന്നത്. കൃപണർ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മൾ ഭഗവാന് സേവനം ചെയ്ത് ഭഗവാനിലേക്ക് എത്താനുള്ളതാണ് കൃപണര്. ആ കാര്യം അറിയാതെ, ആ എന്താണോ നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം, എന്താണോ ആ ലൈഫിന്റെ ഉദ്ദേശം, അതറിയാതെ, അത് മനസ്സിലാക്കാതെ ആ തുച്ഛമായ ഭൗതിക വിഷയങ്ങൾക്ക് പിന്നാലെ പോകുന്നവരാണ് ഈ കൃപണരെന്ന് പറയുന്നത്. കാരണം അവർക്ക് ലക്ഷ്യം അറിയുന്നില്ല. മനുഷ്യജീവിതം എന്തിനാ കിട്ടിയിട്ടുള്ളത്? നമുക്ക് ഭഗവാനിലേക്ക് എത്താം, ഭഗവാന് സേവനം ചെയ്യുക, ഭഗവാനെ പ്രാപിക്കുക, ഇതിന് വേണ്ടിയിട്ട്. പക്ഷെ അവര് അതറിയാതെ, അത് മനസ്സിലാക്കാതെ ആ ജീവിതം, ആ മനുഷ്യ ജീവിതം വെറുതെ ജീവിച്ച് വെറുതെ ആവശ്യമില്ലാതെ ഉപയോഗിച്ച് തീർക്കുന്നത്, അവരെയാണ് കൃപണർ എന്ന് പറയുന്നത്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. നമ്മുടെ മൂലസ്വരൂപം എന്താണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണ്. നമ്മളെല്ലാം എവിടെയുള്ളവരായിരുന്നു? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ ഉള്ളവരായിരുന്നു. അവിടെ നമ്മുടെ ഡ്യൂട്ടി എന്തായിരുന്നു? ഭഗവാന് സേവനം ചെയ്യലായിരുന്നു. ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മളെല്ലാവരും. പക്ഷെ എന്ത് പറ്റി? നമ്മളെല്ലാം മാലിന്യം പിടികൂടി. നമുക്ക് തോന്നി ഭഗവാനാണ് എല്ലാത്തിന്റെയും ആസ്വാദകൻ. പക്ഷെ നമുക്ക് തോന്നി നമുക്കും ആസ്വദിക്കണം എന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ തോന്നിയപ്പോ നമുക്ക് ഈ ഭൗതിക ലോകത്തേക്ക് വരേണ്ടി വന്നു. അപ്പൊ നമ്മളെ സത്യം മനസ്സിലാക്കണം. സത്യത്തിൽ നമ്മളെല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഇനി നമുക്ക് തിരിച്ചു പോയാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ ഭഗവാന് സേവനം ചെയ്യണം. അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഭഗവാന് സേവനം ചെയ്ത് നമ്മളെ ക്വാളിറ്റി നേടണം. കാരണം നമ്മളുടെ മാലിന്യം വന്നതുകൊണ്ടാണ് നമ്മൾക്ക് ഇവിടെ ഇങ്ങോട്ട് വരേണ്ടി വന്നത്. ഇനി തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മള് അത് മനസ്സിലാക്കണം. നമ്മളെല്ലാം ഭഗവാന്റെ നിത്യദാസന്മാരായിരുന്നു. നമ്മളെല്ലാം ആ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലുള്ളവരായിരുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഈ ഭൗതിക ലോകത്ത് വീണ്ടും ഭഗവാനെ സേവിക്കുക. ഭഗവാനെ കൃഷ്ണബോധത്തോടെ ഭഗവാന് കർമ്മങ്ങൾ ചെയ്ത് അങ്ങനെ നമ്മൾ വീണ്ടും ആ ഭഗവാന് സേവനം ചെയ്തിട്ട് വേണം വീണ്ടും നമുക്ക് ആ ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ഭക്തി സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. നമ്മൾ ഓരോ ജീവാത്മാക്കളുടെയും ഡ്യൂട്ടി എന്താണ്? ശരിക്കും ഭഗവാന് സേവനം ചെയ്യുക. ഭഗവാനാണ് ഓൺലി വൺ എൻജോയർ. ആ ഒരു എൻജോയർ ഉള്ളൂ, അത് ഭഗവാനാണ്. നമ്മൾക്ക് എന്താണ്? നമ്മൾ ഭഗവാനെ സന്തോഷം കൊടുക്കുക, ഭഗവാനെ സന്തോഷിക്കുന്നു, നമ്മളെ സന്തോഷം കൊടുക്കുക, നമ്മളെ സേവനം കൊടുക്കുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക. അതാണ് നമ്മുടെ ഡ്യൂട്ടി. അത് തന്നെയാണ് നമ്മൾ അവിടെയും ചെയ്യേണ്ടത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും ഡ്യൂട്ടി എന്താണ്? ഭഗവാന് സേവനം ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഭഗവാന് സേവനം ചെയ്ത് നമ്മള് പ്യുവർ ആവണം. പ്യുവർ ആയിട്ട് വേണം, എന്നാലേ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശനം കിട്ടുള്ളൂ. കൃഷ്ണബോധപൂർവകമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. നമ്മുടെ സകല ശക്തിയും ഉപയോഗിച്ച്, നമ്മുടെ സകല കഴിവുകളും ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സേവനം ചെയ്യണം. ഭഗവാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അങ്ങനത്തെ കർമ്മങ്ങൾ, അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർക്ക് ഈ ലൈഫിൽ വിജയം തീർച്ചയായും കൈവരും. എന്ന് വെച്ചാല് നമുക്ക് ഭഗവാന്റെ ധാമത്തിലെ പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഭുക്തിയുക്തോ ജഹാദീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ
തസ്മാത് യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മ കുശലതയാണ് യോഗം. അപ്പൊ നേരത്തെ ഭഗവാൻ പറഞ്ഞു എന്താണ് യോഗം? സമത്വം യോഗം ഉച്ചതേ, സമത്വമാണ് യോഗം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? കർമ്മകുശലതയാണ് യോഗം. യോഗ കർമ്മ കൗശലം. എങ്ങനെ? ഭഗവാനെ ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാന് സേവനങ്ങൾ ചെയ്ത് അങ്ങനെ ഇഹലോകത്തിൽ തന്നെ നമ്മള് ഇപ്പൊ ഈ ലോകത്തിലെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇവിടെ വെച്ച് തന്നെ നമുക്ക് എങ്ങനെ മുക്തനാവാൻ പറ്റും? നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനാവാൻ പറ്റും. എങ്ങനെ പറ്റുക? നമ്മള് ഭഗവാന് സേവനം ചെയ്യുക, ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ലോകത്തിൽ തന്നെ നമുക്ക് മുക്തനാവാൻ പറ്റും. അതുകൊണ്ട് യോഗത്തിനായി പ്രവർത്തിക്കുക അർജുന എന്നാണ് ഭഗവാൻ പറയുന്നത്. സർവവിധാനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മ പ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. എങ്ങനെ ഇതിൽ നിന്ന് മുക്തനാവാൻ പറ്റും? ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യുക. അങ്ങനെ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് ഭഗവാന് എല്ലാ കർമ്മങ്ങളും അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ടും സറണ്ടർ ആവുക. അങ്ങനെ നമുക്ക് ജന്യമൃതികൾ ഉണ്ടാവില്ല. നമുക്ക് ജനനം, ഈ ഭൗതിക ലോകത്ത് വീണ്ടും ജനിക്കുക മരിക്കുക ആ സംസാര സാഗരത്തിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും. പിന്നെ കർമ്മ പ്രതികരണങ്ങൾ ഉണ്ടാവില്ല. ഓരോ കർമ്മത്തിന്റെയും പ്രതികരണം, നമുക്ക് ഓരോ കർമ്മഫലം അനുഭവിക്കാനാണ് നമ്മൾ വീണ്ടും ജനിക്കുന്നത് ഭൂമിയിൽ, അല്ലെ? അങ്ങനെ ആ ഒരു പ്രതികരണം, ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് നമുക്ക് വീണ്ടും വരേണ്ടി വരില്ല. കാരണം എന്താ? നമ്മൾ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു. നമ്മൾ പൂർണ്ണമായും നമ്മളെ ഭഗവാന് സറണ്ടർ ആയി കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഓരോ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അല്ലാണ്ട് അതിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ടോ അതിന്റെ ഗുണം എനിക്ക് കിട്ടണമെന്ന് വിചാരിച്ചുകൊണ്ടോ ഒന്നുമല്ല. എന്റെ കർത്തവ്യമാണ്. ഞാൻ എന്തായാലും ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നു. അപ്പൊ എനിക്ക് ഇതെന്റെ കർത്തവ്യമാണ്, എന്റെ കടമയാണ്. എന്റെ ഈ ശരീരം ഉപേക്ഷിക്കുന്നത് വരെ എനിക്കിവിടെ കർമ്മം ചെയ്തല്ലേ പറ്റൂ. കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇതെന്റെ കടമയാണ്, ഇതെന്റെ കർത്തവ്യമാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണം. അങ്ങനെ കർമ്മം ചെയ്യണമെങ്കിൽ ഈ സംസാര സാഗരത്തിൽ നിന്ന് തന്നെ നമുക്ക് മുക്തി ലഭിക്കും. ഈ ഭൗതിക ലോകത്ത് വെച്ച് തന്നെ നമ്മൾ കർമ്മം ചെയ്തുകൊണ്ട്, കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് ഭഗവാൻ പറയുന്നില്ല. ഭഗവാൻ എന്താ പറയുന്നത്? നീ കർമ്മത്തെ അല്ല ഉപേക്ഷിക്കേണ്ടത്, പിന്നെ ആ കർമ്മത്തിന്റെ ഫലത്തെയാണ് നീ ഉപേക്ഷിക്കേണ്ടത്. അപ്പൊ എല്ലാവരും കർമ്മം ചെയ്യുക തന്നെ വേണം. ആ ഫലത്തിന് ഉപേക്ഷയില്ല. ഫലത്തിന് ഉപേക്ഷിച്ചിട്ട് ഫലം ആഗ്രഹിക്കാതെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യാം. അങ്ങനെ ഈ കർമ്മങ്ങളുടെയും ഈ പ്രതികർമ്മങ്ങളുടെയും ഈ ചങ്ങലക്കെട്ടിൽ നിന്ന് നമുക്ക് മുക്തനാവാനായിട്ട് സാധിക്കും. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഉതകുന്ന കൃഷ്ണബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പൊ ഈ കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണം എങ്ങനെയാണ് നടക്കുന്നത്? നമ്മള് കൃഷ്ണബോധത്തോടെ പ്രവർത്തിക്കുക, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് തന്നെ എല്ലാ കർമ്മവും ചെയ്യും. കർമ്മജം ഭുക്തിയുക്താ ഹി ഫലം ത്യക്ത്വാ മനീഷിനഃ ജന്മബന്ധ വിനിർമുക്താ പദം ഗച്ഛന്ത്യനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ഭഗവത് സന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ട്, ഭഗവാന് ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് ഇങ്ങനെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ടുണ്ട്. അങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ വെച്ച് തന്നെ അവർക്ക് എന്ത് സംഭവിച്ചു? അങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും അവര് മോചിതരായി. എന്നിട്ട് ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നു. അവിടെ പിന്നെ സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ ഭഗവാന്റെ ധാമത്തില് എത്തിച്ചേരാം. അപ്പൊ അതിന് സാധിക്കും. നമുക്ക് എങ്ങനെ സാധിക്കുക? നമ്മള് ഭഗവാന് സേവനം ചെയ്യുക, ഭഗവാന് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് കുറെ ഭക്തന്മാര് എത്തിച്ചേർന്നിട്ടുണ്ടെന്നാ പറയുന്നത് ഈ ഭൗതിക ലോകത്തിൽ നിന്ന്. ഈ ഭൗതിക ലോകത്തിലെ കർമ്മത്തിൽ നിന്ന് അവർക്ക് മുക്തരാവാൻ സാധിച്ചു. കാരണം അവര് കർമ്മങ്ങളൊന്നും അവർക്ക് വേണ്ടി ചെയ്തില്ല. അവര് കർമ്മഫലം ഒന്നും ആഗ്രഹിച്ചിട്ട് ചെയ്തില്ല. അവരെന്ത് ചെയ്തു? എല്ലാ കർമ്മങ്ങളും അവർ ചെയ്തു. പക്ഷെ ആ കർമ്മഫലങ്ങളൊക്കെ ഭഗവാന് വിട്ടുകൊടുത്തു. ഞാൻ കർമ്മം ചെയ്യുന്നു, ഇതിന്റെ ഫലങ്ങളൊന്നും എനിക്ക് വേണ്ട, ഇതൊക്കെ ഭഗവാൻ എന്താ തരട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാ ഫലങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അതൊന്നും ആഗ്രഹിക്കാതെ അവര് കർമ്മം ചെയ്തു. അങ്ങനെ അവര് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആ മുക്തരായി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇത് മുക്തരാവാനായിട്ട് സാധിക്കും. നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ പൂർണ്ണമായും ഭഗവാന് സറണ്ടർ ആയാൽ മാത്രം മതി. എല്ലാം ഭഗവാന് സമർപ്പിക്കുക. ഇതിന്റെ കർമ്മവും കർമ്മഫലവും അതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന് സേവനം ചെയ്യുക. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിലും ഈ ശരീരം മാത്രമേ നമ്മളിവിടെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ എപ്പോഴും ഭഗവാനിലായിരിക്കും. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതികരിഷ്യതി
തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനായി തീരും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഈ നമ്മുടെ ബുദ്ധി ഈ വ്യാമോഹമാകുന്ന ഈ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ, നമ്മളിപ്പോ വ്യാമോഹത്തിലാണ് ജീവിക്കുന്നത് അല്ലെ, നമ്മള് മോഹാവസ്ഥയിലായി. നമ്മൾ എപ്പോ ഈ ഭൗതിക ലോകത്ത് വന്നോ, ഇവിടെ ഭൗതിക ലോകത്ത് വന്നപ്പോ നമ്മളെ ത്രിഗുണങ്ങൾ ബാധിച്ചു. നമ്മൾ ശരിക്കും പരിശുദ്ധരാണ്, നമ്മള് ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പരിശുദ്ധനാണ്, നമ്മളും പരിശുദ്ധരാണ്. പക്ഷെ നമ്മൾ എന്ത് സംഭവിച്ചു? നമ്മൾ എപ്പോ ഈ ഭൗതിക ലോകത്തിൽ വന്നോ, നമ്മുടെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് നമ്മൾ എപ്പോ ഭൗതിക ലോകത്തിൽ പ്രവേശിച്ചോ, അപ്പൊ നമ്മളെ ഈ മായ പിടികൂടി. ഈ ഭൗതിക ലോകത്തില് ആരെ നിയന്ത്രിക്കുന്ന മായ, ആ മായ നമ്മളെ പിടികൂടി. മായ പിടികൂടിയപ്പോ നമ്മൾ എന്തായി? നമ്മൾ മലിനമായി തീർന്നു. ശരിക്കും നമ്മുടെ ആത്മാവ് പരിശുദ്ധമാണ്, ആ ആത്മാവിന് ഒരിക്കലും മാലിന്യം ബാധിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ എന്ത് സംഭവിക്കാം? ഈ ഭൗതിക ലോകത്ത് വന്നപ്പോ മാലിന്യം പിടികൂടി. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇനി നമ്മൾ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം ജപിച്ച് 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 നമ്മൾ വീണ്ടും ആ പ്യൂർ ആവണം. നമ്മുടെ പ്യൂരിറ്റി നമ്മൾ വീണ്ടും വീണ്ടെടുക്കണം. ആ മലിനാവസ്ഥയൊക്കെ മാറി നമ്മൾ വീണ്ടും പ്യൂർ ആവണം. അപ്പൊ നമ്മൾ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ബുദ്ധി എങ്ങനെയാവുന്ന പറയുന്നത്? ഈ വ്യാമോഹത്തെയൊക്കെ, ഈ വ്യാമോഹമാവുന്ന ഈ നിബിഡവനത്തെ പിന്നിട്ട് കഴിയും. അതിനെ കഴിയുമ്പോ പിന്നെ നമുക്ക് എന്തിനാണ്? കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ സദാ ഉദാസീനായി തീരും. അപ്പൊ നമുക്ക് അറിയാനായിട്ട് പറ്റും, നമ്മളുടെ ജ്ഞാനം വരും. എന്താണ് നമ്മള് അറിയേണ്ടത്? എന്താണ് നമ്മളെ വേദങ്ങളിൽ നമ്മൾ എന്താണ് അറിയേണ്ടത്? നമ്മൾ എന്താണ് കേൾക്കേണ്ടത്? എന്താണ് എത്ര ആൾ കേട്ടത്? എന്തിനെ കുറിച്ചാണ് ഞാൻ മനസ്സിലാക്കിയത്? ഇതിനെ കുറിച്ചുള്ള ജ്ഞാനമെല്ലാം നമുക്ക് കിട്ടും. ശ്രുതി വിപ്രതിപന്നാതേ യഥാസ്ഥാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധി സദാ യോഗമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് അശ്വപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ, അപ്പോൾ നീ ദിവ്യോപബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. ഇനി നമ്മുടെ വേദങ്ങളിൽ പറയുന്നുണ്ട് അല്ലെ, ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഈ ഒരു കർമ്മം ചെയ്ത് ഇങ്ങനെ കിട്ടും, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് സ്വർഗപ്രാപ്തി കിട്ടും, ഇങ്ങനെ ചെയ്താൽ നിനക്ക് ആ ഗുണം കിട്ടും. ഇങ്ങനെ ഓരോ കർമ്മങ്ങളിൽ പറയുന്നുണ്ട്, കർമ്മങ്ങൾ ഓരോ വാക്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ആ ഒരു ഗുണം കിട്ടും. അങ്ങനെ ഓരോ കാമ്യകർമ്മങ്ങളെ പറ്റി പറയുന്നുണ്ട്. അതിനൊന്നും അടിമപ്പെടാതെ, ആ വാക്കുകൾക്കൊന്നും അടിമപ്പെടാതെ, ആ വാക്കുകളൊന്നും വിശ്വസിക്കാതെ നീ എന്ത് ചെയ്യണം? നീ അതിനെ മൈൻഡ് ചെയ്യണ്ട. നീ എന്ത് ചെയ്യണം? നീ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കണം. അപ്പൊ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അതല്ല നീ ആ വേദങ്ങളുടെ വാക്കുകളൊക്കെ കേട്ട് അതിന്റെ പിന്നാലെ പോയി ആ കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? നീ കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ട് നീ കർമ്മം ചെയ്യുന്നു. അത് നീ വീണ്ടും ഈ ഭൗതിക ബന്ധനത്തിൽ പെടുന്നു. ഈ ഭൗതിക ലോകത്ത് നീ വീണ്ടും വീണ്ടും ബന്ധനത്തിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യരുത്. പിന്നെ നീ എന്ത് ചെയ്യണം? നിനക്ക് സാക്ഷാത്കാരം വേണം. അപ്പൊ നീ അതിൽ ഉറച്ചു നിൽക്കണം. ഈ കർമ്മകാണ്ഡങ്ങളിൽ ഒന്നും ഉറച്ചു നിൽക്കാൻ പാടില്ല. അതിനെ നീ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നീ നിന്റെ ആത്മസാക്ഷാത്കാരത്തിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെ ആ വേദങ്ങളിൽ എന്തൊക്കെ പറയുന്നുണ്ടോ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നീ നിന്റെ ചാനലിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ എന്താണ്? നിനക്ക് ദിവ്യാബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അങ്ങനെ നിനക്ക് ഉന്നതിയിൽ എത്താന്നാണ് ഭഗവാൻ പറയുന്നത്. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിതധീകൃം പ്രഭാഷേത കിമാസീതാവ്രജേത കിം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യാബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയിരിക്കും? അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ ദിവ്യാവബോധത്തിൽ ഇരിക്കണം എന്ന് പറഞ്ഞു. എന്താണ് ഈ ദിവ്യമായ അവബോധം? ആ അവബോധത്തിൽ ഇരിക്കുന്ന, അങ്ങനെ ഇരിക്കുന്ന ആ വ്യക്തിയുടെ ലക്ഷണങ്ങളൊക്കെ എന്താണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്? അദ്ദേഹം എങ്ങനെയാണ് സംസാരം? അദ്ദേഹത്തെ കണ്ട് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അദ്ദേഹത്തിന്റെ ഇരിപ്പും നടപ്പും എങ്ങനെയാണ്? ഇപ്പൊ ഞാൻ എവിടെയെങ്കിലും വെച്ച് കണ്ടെങ്കിൽ അദ്ദേഹത്തെ തിരിച്ചറിയണ്ടേ? അപ്പൊ ഞാൻ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും അദ്ദേഹത്തിന്? ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് അദ്ദേഹത്തെ കുറിച്ച് എന്നാണ് അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ മറുപടി പറയണം അർജുനന്റെ അടുത്ത്, പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടാ സ്ഥിതപ്രജ്ഞസ്തഥോച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞനെന്ന് പറയപ്പെടുന്നു. അപ്പൊ ആ സ്ഥിതപ്രജ്ഞന്റെ, ആ ദിവ്യമായ അവബോധം നൽകി ആ നേടിയവന്റെ, ആ പ്രജ്ഞ സ്ഥിതമായവന്റെ, ആ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. എന്താണ്? മനോകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകൾ. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ മനസ്സിൽ കൽപ്പിച്ച് ഉണ്ടാക്കുന്ന കുറെ ആഗ്രഹങ്ങൾ ഉണ്ട് ഇന്ദ്രിയങ്ങൾ.
ആ ആഗ്രഹങ്ങളൊക്കെ ത്യജിക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ കൺട്രോളിൽ നിർത്തുക. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എപ്പോഴും എന്താണ് ഇഷ്ടം? പുറമേയുള്ള വിഷയങ്ങൾ ആസ്വദിക്കാനാണ് ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടം. അതിനെ നമ്മൾ ത്യജിച്ചിട്ട്, ആ പുറമേയുള്ളതിൽ നിന്ന് ത്യജിച്ചിട്ട് ആ ഇന്ദ്രിയങ്ങളെ ഉള്ളിലുള്ള നമ്മുടെ ആത്മാവിനെ ആ ഉള്ളിലേക്ക് തിരിച്ചു വിടണം. അങ്ങനെ നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ആ വ്യക്തി, അത് അങ്ങനെ ചെയ്യുമ്പോ എന്താണ്? നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ടു. അപ്പൊ നമ്മുടെ മനസ്സ് ശുദ്ധീകരിച്ചു. കാരണം മനസ്സ് എപ്പോഴാണ് അഴുക്കാവുന്നത്? ആ ഇന്ദ്രിയങ്ങള് ഓരോ വിഷയങ്ങൾക്ക് പിന്നാലെ പോകുമ്പോ മനസ്സിലും അങ്ങനത്തെ ചിന്തകൾ തന്നെ വരും. ഇന്ദ്രിയങ്ങൾ ഏത് വിഷയങ്ങളാണ് ആഗ്രഹിക്കുന്നത്? കണ്ണായാലും മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, ഈ 5 ഇന്ദ്രിയങ്ങളും നമ്മളെ ബന്ധനത്തിലാക്കും. കാരണം അവർ ഈ ഭൗതിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഭൗതികമായ ആഗ്രഹങ്ങൾ, ആ ഭൗതികമായ വിഷയങ്ങളിൽ ഏർപ്പെടാനാണ് ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടം. അങ്ങനെ അതിന് പിന്നാലെ പോകുമ്പോ മനസ്സും അതിന് പിന്നാലെ പോകും. മനസ്സിലും ആഗ്രഹങ്ങൾ അതോടൊപ്പം വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യണം. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുമ്പോ ഇന്ദ്രിയങ്ങൾ എന്താണോ ചെയ്യുന്നത്? ഇപ്പൊ കണ്ണുകൊണ്ടായാലും മൂക്ക് കൊണ്ട്, ചെവി കൊണ്ട്, നാക്ക് കൊണ്ട്, ത്വക്ക് കൊണ്ട്, ഇന്ദ്രിയങ്ങൾ ഏത് കർമ്മങ്ങളാണോ ചെയ്യുന്നത് മനസ്സ് ഓട്ടോമാറ്റിക് ആയിട്ട് അതിലേക്ക് വരും. ആ ഇന്ദ്രിയങ്ങൾ ഭഗവാനുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലോ മനസ്സിലും അങ്ങനെ ചിന്തകളായിരിക്കും. നമ്മളെപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ ലീലകള് കേൾക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാനെ കുറിച്ച് വായിക്കുക, ഭഗവാന്റെ വിഗ്രഹം കാണുക, ഭഗവാനെ പൂജകൾ ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ മനസ്സിൽ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളെ വരുള്ളൂ. അപ്പൊ ആ ഇന്ദ്രിയങ്ങൾ നമ്മൾ കൺട്രോൾ കൊണ്ടുവന്ന് നമ്മുടെ മനസ്സും ഓട്ടോമാറ്റിക് ആയിട്ട് കൺട്രോളിലായി. അപ്പൊ മനസ്സ് ശുദ്ധീകരിച്ചു. പിന്നെ മനസ്സിന് വേറെ ചിന്തകൾ വരില്ല. അങ്ങനെ നമ്മള് ഇന്ദ്രിയങ്ങളെ ആത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യിക്കുക. ആത്മാവിൽ തന്നെ നമ്മുടെ ആത്മാവിൽ തന്നെ സംതൃപ്തിയായിരിക്കും. നമ്മുടെ പുറമെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു സംതൃപ്തി, ഒരു സന്തോഷം കാണില്ല. എപ്പോഴും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയാണെങ്കിൽ അയാളെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. ദുഃഖേഷനുദ്വിഗ്നമനാ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗഭയക്രോധാ സ്ഥിതധീർമുനിരുച്യതേ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. ഈ ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിൽ എന്തൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങള്? ആധ്യാത്മിക ക്ലേശം, ആദി ഭൗതിക ക്ലേശം, ആദി ദൈവിക ക്ലേശം. ആധ്യാത്മിക ക്ലേശം എന്ന് വെച്ചാല് നമ്മൾ സ്വയം വരുത്തി വെക്കുന്ന കുറെ ബുദ്ധിമുട്ടുകൾ. നമുക്ക് സ്വയം തോന്നും അയ്യോ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കും, സുഖമില്ലാതെ ഇരിക്കും. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി നനഞ്ഞ കൈകൊണ്ട് തൊട്ടിട്ട് ഷോക്ക് അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മൾ സ്വയം നമുക്ക് വരുത്തിക്കുന്ന കുറെ ദോഷങ്ങൾ. അതാണ് ആധ്യാത്മിക ക്ലേശങ്ങൾ. ഇനി ആദി ഭൗതികം എന്ന് പറഞ്ഞാല് ഈ പ്രകൃതിയിൽ നിന്ന് നമുക്ക് വരുന്നത്. നമ്മളെ വല മൃഗങ്ങൾ പട്ടി കടിച്ചു, പൂച്ച മാന്തി, അങ്ങനെയൊക്കെ ആവാം. അതല്ലെങ്കിൽ ആ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ആളുകൾ അയൽക്കാരായിട്ട് വഴക്കുണ്ടായിരിക്കാം, ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവർ തമ്മിൽ വഴക്കുണ്ടായിരിക്കാം, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ. ഇനി ആദി ദൈവികം എന്ന് പറഞ്ഞാല് ഭൂമി കുലുക്കം, വെള്ളപ്പൊക്കം, അങ്ങനത്തെ കാര്യങ്ങൾ. അത് നമുക്ക് നമ്മുടെ കൺട്രോളിലല്ല, അത് ഭഗവാന്റെ കൺട്രോളിലാണ്. ഇത് മൂന്നാണ് ത്രിവിധ ക്ലേശങ്ങൾ. നമ്മുടെ ലൈഫിൽ അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളും ഈ മൂന്നിലും ഏതെങ്കിലും ഒന്നിൽ പെടുന്നതായിരിക്കും. ആ ക്ലേശങ്ങൾക്ക് നടുവില് മനസ്സ് പ്രക്ഷുബ്ധമാവാൻ പാടില്ല. നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നിർത്തണം. എന്ത് വിഷമം വന്നാലും അതില് വിഷമിക്കാൻ പാടില്ല. അതില് എന്ന് വെച്ചാൽ നമുക്ക് വിഷമം ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്. ആ വിഷമം അതൊരു വലിയ വിഷയമായിട്ട് മാറരുത്. നമ്മൾ ചിന്തിക്കണം, ഇത് ഭഗവാൻ എന്തെങ്കിലും എനിക്ക് വെച്ചിട്ടുണ്ടാവും, എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. അല്ലാണ്ട് ഭഗവാൻ ഒരിക്കലും എനിക്ക് ചീത്തൊന്നും വരത്തില്ല, എനിക്ക് നല്ലത് മാത്രമേ ഭഗവാൻ വരുത്തുള്ളൂ. അങ്ങനെ ചിന്തിച്ചിട്ട് നമുക്ക് ആ പ്രോബ്ലം നമുക്കൊരു വിഷയമല്ലാണ്ടാവും. പിന്നെ നമ്മുടെ സുഖത്തില് അമിതമായിട്ട് സന്തോഷിക്കാൻ പാടില്ല. കാരണം എന്താ? സുഖവും ദുഃഖവും ഈ ലൈഫിൽ ഉണ്ടാവും. സുഖം വന്നു കഴിഞ്ഞാൽ ഒരു ദുഃഖം ഉണ്ടായിരിക്കും. ഈ സുഖത്തിൽ അമിതമായിട്ട് സന്തോഷിച്ചു കഴിഞ്ഞാൽ ഒരു ദുഃഖം വരുമ്പോൾ നമുക്കതിനെ താങ്ങാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് സുഖം വന്നാലും ദുഃഖം വന്നാലും അതിൽ അമിതമായിട്ട് സന്തോഷിക്കാനും പാടില്ല, വിഷമിക്കാനും പാടില്ല. പിന്നെ ഒന്നിനോടും ആസക്തി പാടില്ല. ഭയം, ക്രോധം ഇതിൽ നിന്നൊക്കെ മുക്തനായിട്ടിരിക്കുന്ന ആ വ്യക്തിയെ നമുക്ക് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. സർവത്രാനഭിസ്നേഹ തത്തത്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ലഭിക്കുന്നത് നല്ലതായിരിക്കാം, ചിലപ്പോ ചീത്തയായിരിക്കാം.
പക്ഷെ നല്ലതായാലും ചീത്തയായാലും അതിനെ നമുക്ക് ഒരുപോലെ കാണണം. അതൊന്നും നമ്മളെ ബാധിക്കാൻ പാടില്ല. ഇനി അതിനെ പുകഴ്ത്താനോ അല്ലെങ്കിൽ പുച്ഛിക്കാതെയോ പാടില്ല. നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പുകഴ്ത്തുക. ഇനി നല്ലതല്ല കിട്ടിയെന്നുണ്ടെങ്കിൽ അതിനെ പറ്റി പുച്ഛിച്ച് സംസാരിക്കുക. അതൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യാത്തവന് അവൻ ജ്ഞാനത്തിൽ അധിഷ്ഠിതനാണ്. അവന് സമ്പൂർണ്ണ ജ്ഞാനം നേരിട്ടുണ്ട്. അവന് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് പറ്റും. ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ ബാധയേൽക്കാതെയുള്ള ഭക്തന് കൃഷ്ണബോധം ഉറച്ചവനാണ്. ഈ ഭൗതികമായ കർമ്മങ്ങളിൽ അസ്വസ്ഥനാവാതെ നന്മയായാലും തിന്മയായാലും അതൊന്നും നമ്മളെ ഏൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവന് കൃഷ്ണബോധം ഉള്ളവനാണ്. അവന്റെ ബുദ്ധി ഉറച്ചതാണ്. കാരണം അതുകൊണ്ടാണ് അവന് നന്മയിലും തിന്മയിലും അതിനെ ഒരുപോലെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. നമുക്ക് ഭഗവാനിൽ മാത്രമേ താല്പര്യമുള്ളൂ, ഭഗവാന്റെ സേവനത്തിൽ മാത്രമേ നമുക്ക് താല്പര്യമുള്ളൂ, ഭൗതികമായ ഒരു ആഗ്രഹം നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി കൃഷ്ണബോധത്തിൽ ഉറച്ച വ്യക്തിയായിരിക്കും, അല്ലെ? അയാൾ ഒരിക്കലും ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. സുഖം വന്നാലും ദുഃഖം വന്നാലും അയാൾ അത് ഫീൽ ചെയ്യില്ല. കാരണം അദ്ദേഹം കർമ്മം ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല, സുഖം കിട്ടാൻ വേണ്ടിയിട്ടല്ല കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് സുഖം വന്നാൽ സന്തോഷം കണ്ടാവില്ല. ഇനി ദുഃഖം വന്നാലും കുഴപ്പമില്ല, കാരണം സുഖവും ദുഃഖവും അയാൾ ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ ആ വിധത്തിലുള്ള കൃഷ്ണബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അങ്ങനെ ആ ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് ആ കൃഷ്ണബോധത്തിൽ ഉറച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതവസ്ഥയിലെത്തുന്ന പറഞ്ഞ സമാധി എന്നറിയപ്പെടുന്ന അവസ്ഥ. ആ അതീന്ദ്രിയമായ അവസ്ഥയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന അവസ്ഥയാണ് സമാധി. സമാധി അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായ ഒരു വിഷയങ്ങളും നമുക്ക് ഫീൽ ചെയ്യില്ല. ഭൗതികമായ എന്ത് വിഷയങ്ങളും ഒരു കാര്യം കൊണ്ട് നമ്മളെ ദുഃഖിപ്പിക്കാൻ സാധിക്കില്ല. ഭൗതികമായ ഒന്നിലും നമുക്ക് സന്തോഷം കണ്ടെത്താനും സാധിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് സമാധി അവസ്ഥ. ആ അവസ്ഥയിൽ എത്താനായിട്ട് ജീവാത്മാവിന് സഹായിക്കും. എങ്ങനെ ചെയ്താല്? നമ്മൾ ഭഗവാന് സേവനം ചെയ്താൽ, ഭഗവാന് മാത്രം താല്പര്യത്തോടു കൂടി ഭഗവാന് സേവനം ചെയ്യുകയാണെങ്കിൽ, കൃഷ്ണബോധത്തിൽ ഉറച്ചുകൊണ്ട് ഭഗവാന് സേവനം ചെയ്യുകയാണെങ്കിൽ ഈ ദ്വന്ദ്ങ്ങളൊന്നും ഭക്തനെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. 10 മണിയായില്ലേ? അപ്പൊ ബാക്കി അടുത്ത ആഴ്ച എടുക്കാം, നാളെ എടുക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃപാ സിന്ധു പതിധാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തജയ ശ്രീ പ്രഭുപാദ് കി ജയ.